ഹലോ ഹായ് വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗാണ് ചെയ്തിട്ടുള്ളത്. ഈദിൻ്റെ അന്ന് വൈകിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തത്തിൽ കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ബർ ദുബായ് അബ്രയിലാണ് കേട്ടോ. ഇതിൻ്റെ അന്ന് വേറെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. വൈകിട്ട് ജസ്റ്റ് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് ബർ ദുബായ് അബ്രയിലോട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെ അബ്രയിൽ ബോട്ട് റൈഡൊക്കെ ഓൺലി 1 ദിർഹം തൊട്ടിട്ടാട്ടോ സ്റ്റാർട്ടിങ് ഉള്ളത്. പല ടൈപ്പ് ബോട്ടുകളും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഡിഫറെൻറ്റ് റേറ്റും ആണ്. ഓരോ ബോട്ടിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇതുപോലെ വലിയ ബോട്ടും ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ഇന്ന് ഇതൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ റേറ്റും കുറച്ച് കൂടുതലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് 2 മണിക്കൂറാണ് കേട്ടോ ടൈം പറഞ്ഞിട്ടുള്ളത്. വിത്ത് ഫുഡ് അടക്കമാണ്. എല്ലാ ബോട്ടും ഒരേ റേറ്റ് അല്ല കേട്ടോ, പല റേറ്റും ഉണ്ട്. പിന്നെ നമ്മൾ ബോട്ടിൽ കയറി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ അവിടെ ടീ ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആവശ്യമുള്ളവർക്ക് പോയിട്ട് ടീ ഒക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഓരോ വലിയ ബോട്ടിൽ വെള്ളം നമുക്ക് ടേബിളിൽ വെച്ച് തരുന്നുണ്ട്. ഏകദേശം 6:30 ആകുമ്പോൾ തന്നെ ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂറാണ് അവർ ടൈം പറയുന്നത്. 8:30 വരെയാണ് കേട്ടോ. സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങുമ്പോൾ തന്നെ ബോട്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. പിന്നെ ഇവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ബോട്ടിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഇറങ്ങി നടക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ.
പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ താഴത്താണ് ഇട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴത്തോട്ട് പോവുകയാണ്. താഴത്ത് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ബൊഫയാണ് കേട്ടോ. ഫുഡ് കുബൂസ് ഉണ്ട്, പിന്നെ 2-3 ടൈപ്പ് സലാഡ്, പാസ്ത, അതുപോലെ 2 ഡിസേർട്ടിൽ പുഡിങ്ങിൽ 2 ഐറ്റം ഉണ്ട്, പിന്നെ 2 ടൈപ്പ് റൈസ്, കറികൾ, ചിക്കൻ ടിക്ക, അങ്ങനെ ആയിട്ട് ഫുഡൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ട് മുകളിലോട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ട്. ഇവിടെ മുകളിൽ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാനാണ് കേട്ടോ ഒന്നുകൂടെ ഭംഗി. അപ്പോൾ എല്ലാ ഐറ്റവും കുറേശ്ശെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈദിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ 2 മണിക്കൂറിൻ്റെ റൈഡ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് 1 മണിക്കൂറൊക്കെ കേട്ടോ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് ഈദായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ നെക്സ്റ്റ് റൈഡിനുള്ള ആളാവുമ്പോൾ 2 മണിക്കൂർ റൈഡ് എന്ന് പറയുന്നൊക്കെ 1 മണിക്കൂർ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതുപോലുള്ള സ്പെഷ്യൽ ഡേ അല്ലെങ്കിൽ തിരക്കുള്ള ദിവസങ്ങളൊന്നും വരാതിരിക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ തന്നെ 1 ദിർഹത്തിൻ്റെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ ബോട്ടിലാണ് കയറിയിട്ടുള്ളത്. ഈ കാണുന്ന ബോട്ടിൽ 2 ദിർഹമാണ് കേട്ടോ. അങ്ങനെ പല റേറ്റിനും പല ടൈപ്പ് ബോട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ശരിക്കും നമുക്ക് ബോട്ടിൽ പോകാനുള്ള ചെറിയൊരു ആഗ്രഹമൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വെറും 1 ദിർഹം കൊണ്ടൊക്കെ തീരും കേട്ടോ. എനിക്ക് മറ്റേ നമ്മൾ വലിയ ബോട്ടിനേക്കാട്ടിയും യാത്ര ചെയ്യാൻ നല്ല സുഖം ഈ ഒരു ബോട്ടാണ് കേട്ടോ. ഇതാണ് ഒന്നുകൂടെ സ്പീഡിലൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ഇത് 1 ദിർഹത്തിൻ്റെ 2 ദിർഹത്തിൻ്റെ ഒക്കെ നല്ല സർവീസാണ്. ഇന്ന് നല്ല റഷ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലാ ബോട്ടുകളും ഒരുമിച്ച് തന്നെ എത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇറങ്ങാൻ നേരത്തൊക്കെ ഭയങ്കര കൂട്ടിമുട്ടലായിരുന്നു കേട്ടോ ബോട്ടുകൾ തമ്മിൽ. അങ്ങനെ ഞങ്ങളിവിടെ ഇക്കരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ കരിമ്പ്, ഇളനീര്, ഓറഞ്ചൊക്കെ ഫ്രഷ് ആയിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരുപാട് ഓഫറിലൊക്കെ റേറ്റൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന 2 സൈഡിലായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഉള്ളിലോട്ടൊന്നും മക്കളായിട്ടൊന്നും പോകാൻ വേണ്ടി നിന്നിട്ടില്ല കേട്ടോ.
നമ്മൾ അധികം തിരക്കൊന്നുമില്ലാത്ത കുറച്ച് ഏരിയയിലൂടെയൊക്കെ നടന്ന് അങ്ങനെ അതാ തിരിച്ച് നമ്മൾ അക്കരയിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇരുന്ന് ഞങ്ങളുടെ ഈദിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.